നമസ്കാരം. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധവും തുടർന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ പ്രസ്താവനയും തീർത്ത വിവാദത്തിന്റെ അലയൊലികൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് മുൻപിൽ പ്രതിഷേധം നടത്തിയ ഒരു വ്യക്തിയെ സ്കോട്ട്ലൻഡ് യാർഡ് അറസ്റ്റ് ചെയ്തു. ഈ വർഷം മാർച്ചിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെ നടന്ന ആക്രമണത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഇയാൾ എന്നാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. മാർച്ച് 19-ന് ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെ നടന്ന ആക്രമണത്തിൽ പിടിയിലായി ജാമ്യത്തിൽ ഇറങ്ങിയ വ്യക്തിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് എന്ന് മെട്രോപൊളിറ്റൻ പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാർച്ച് 19-ലെ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച നടന്ന പ്രതിഷേധത്തിനിടയിൽ ഒരു ബ്രിട്ടീഷ് സിഖ് പൗരനെ പോലീസ് ഉദ്യോഗസ്ഥർ പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം പുറത്തു വന്നിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് പങ്കുണ്ടോ എന്നറിയാൻ ശക്തമായ ഇടപെടലുകൾ ബ്രിട്ടൻ നടത്തണം എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ ആരോപണം ഇന്ത്യ നേരത്തെ ശക്തമായി നിഷേധിച്ചിരുന്നു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള വ്യക്തിയാണ് കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജ്ജാർ. സിഖ് വംശജനാണ് അറസ്റ്റിലായത്. അറസ്റ്റ് ചെയ്ത വ്യക്തിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചതായും പോലീസ് പറഞ്ഞു. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് ചാർജ് ചെയ്താൽ മാത്രമേ ആ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താനാകൂ. എന്നാൽ ആ വ്യക്തി ഇന്ത്യയുടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ലിസ്റ്റിലുള്ള വ്യക്തിയാണ് എന്നാണ് സൂചന. മാർച്ച് 19-ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ആക്രമിക്കുകയും ഇന്ത്യൻ പതാകയെ അപമാനിക്കുകയും ചെയ്ത 19-ൽ അധികം പേരുടെ ലിസ്റ്റ് ഇന്ത്യ തയ്യാറാക്കിയിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയ പ്രതിനിധികൾ ബ്രിട്ടീഷ് പ്രതിനിധികളുമായി സംസാരിക്കുകയും തുടർന്ന് NIA ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ചിലരുടെ ഫോട്ടോഗ്രാഫുകളും NIA പുറത്തുവിട്ടിരുന്നു. അതിനിടയിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിക്രം ദൊരൈസ്വാമിയെ ഗ്ലാസ്ഗോയിലെ ഗുരുദ്വാരയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ തടഞ്ഞ സംഭവത്തിൽ കുറ്റക്കാരായി ആരുമില്ല എന്ന് സ്കോട്ട്ലൻഡ് പോലീസ് പറഞ്ഞു. അതേസമയം കാനഡയ്ക്കെതിരെ നിലപാട് ശക്തമാക്കുകയാണ് ഇന്ത്യ. കാനഡയുടെ 40-ഓളം നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഈ വിഷയത്തിൽ ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എങ്കിലും 2 ആഴ്ചയോളമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കാനഡയിലെ ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും വലിയ നയതന്ത്ര ആവശ്യകതകളോ സഹായങ്ങളോ ഇന്ത്യക്ക് ലഭിക്കുന്നില്ല എന്ന് കൂടിയാണ് ഇത് അർത്ഥമാക്കുന്നത് എന്നും ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്നവരുടെ വിസ താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നാലെ രാജ്യത്തെ നയതന്ത്ര പ്രതിനിധികളുടെ എണ്ണം കുറയ്ക്കണം എന്ന് ഇന്ത്യ കാനഡയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മുൻവിധിയോടെയാണ് ഇന്ത്യക്കെതിരെ കാനഡ ആരോപണം ഉന്നയിച്ചത് എന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. നിജ്ജാർ കേസ് സംബന്ധിച്ച് പ്രത്യേക വിവരങ്ങളൊന്നും കാനഡ ഇന്ത്യയുമായി പങ്കിട്ടിട്ടില്ല. അവർ പറയുന്ന വിവരങ്ങൾ പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ഞങ്ങൾ ചില വ്യക്തികളുടെ ക്രിമിനൽ പ്രവർത്തനങ്ങളെ കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചിരുന്നുവെങ്കിലും കാനഡ അതിൽ നടപടിയെടുത്തില്ല. വിദേശകാര്യ വക്താവ് ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ ആവശ്യത്തിലധികം കനേഡിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുണ്ട് എന്നും കാനഡയിൽ അത്രത്തോളം ഇന്ത്യൻ ഉദ്യോഗസ്ഥരില്ല എന്നും അരിന്ദം ബാഗ്ജി ചൂണ്ടിക്കാണിച്ചിരുന്നു.